രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. 3 മണിയുടെ ക്ലാസ്സിലാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മളിന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം, 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ 14ാമത്തെ അധ്യായം ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. എന്തൊക്കെയാ പഠിച്ചത് ഇന്നലെ? കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്. ആ പരമജ്ഞാനത്തെ പറ്റി ഭഗവാൻ വീണ്ടും അർജുനനോട് പറയുന്നത്. സത്വം രജസ് തമസ് എന്നിവയാണ് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ. 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. പിന്നെന്ത് പറഞ്ഞു? ഓരോ ഗുണത്തിന്റെ ഫലം പറഞ്ഞു. സത്വഗുണത്തിന്റെ ഫലം ലക്ഷണങ്ങളെ പറഞ്ഞു. സത്വഗുണം നമ്മളെ എങ്ങനെയാണ് സുഖം കൊണ്ട് ജ്ഞാനം കൊണ്ട് ബന്ധിക്കുന്നു. രജോ ഗുണം നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. തമോ ഗുണം നമ്മളെ നിദ്ര, അലസത, അജ്ഞാനം, നിദ്ര, ആലസ്യം നമ്മളെ ബന്ധിക്കുന്നെന്ന് പറഞ്ഞു അല്ലെ. ഓരോ ഗുണത്തിലുള്ളവര് മരണശേഷം സത്വഗുണത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിൽ വരും. തമോ ഗുണത്തിലുള്ളവര് താഴ്ന്ന തലങ്ങളിലേക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നെന്ന് നമ്മൾ കണ്ടു. പിന്നെന്താ പറഞ്ഞത്? ജരാ ദുഃഖങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ബ്രഹ്മത്വം ആസ്വദിക്കാമെന്ന് പറഞ്ഞു സാധിക്കും അല്ലെ. അപ്പൊ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാനുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് അതാണ് അല്ലെ. എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക? ഭഗവാൻ പറഞ്ഞത് അങ്ങനെയാണ്, ഈ 3 ഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് അമൃതത്വം ആസ്വദിക്കാനായിട്ട് ഈ ജന്മത്തിൽ തന്നെ നമുക്കത് സാധിക്കും എന്ന് പറഞ്ഞു. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് അതാണ്, എങ്ങനെ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും? ആ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? ആ വ്യക്തിയുടെ പെരുമാറ്റം എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ആദ്യം അർജുനന് കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ വന്ന് എന്താണ് ചോദ്യങ്ങളുടെ എണ്ണമൊക്കെ കുറഞ്ഞു തുടങ്ങി അർജുനൻ അല്ലെ. അർജുനൻ 3 ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. കറക്റ്റ് ആയിട്ട് നമ്മൾ ചിന്തിച്ച പോലത്തെ ചോദ്യം. എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക? ആ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? അവരുടെ പെരുമാറ്റം എന്തായിരിക്കും? നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഭഗവാൻ പറഞ്ഞത്. അവരുടെ പെരുമാറ്റം എങ്ങനെ പറഞ്ഞത്? മാനിച്ചാലും അപമാനിച്ചാലും ഒരുപോലെ, സുഖവും ദുഃഖവും ഒരുപോലെ കാണാൻ സാധിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്? വേറെ ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിൽ കാണാം. അതൊക്കെയാണ് എന്ത്? ഈ ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണം. ധീരനായിരിക്കും അല്ലെ. എല്ലാ കാര്യങ്ങളും ശരിയായ കാഴ്ചപ്പാടിൽ നോക്കി കാണാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കും.
എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുന്നത്? ഭഗവാൻ പറഞ്ഞെന്താണ്? ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ചെയ്യുന്നവർക്കാണ് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഏത് സാഹചര്യത്തിലും നമുക്ക് എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഭഗവത് സേവനം ചെയ്യണം. ഭഗവത് സേവനം ചെയ്യണം. പല തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരാം. പല രൂപത്തിലും പല ഭാവത്തിലും നമുക്ക് വരാം അല്ലെ. ചിലപ്പോ ഏത് രൂപത്തിൽ വരും നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമ്മളെ മുന്നിൽ വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്നാലും നമ്മളത് വിടാതിരിക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. കാരണം ഏത് രൂപത്തിലും നമ്മളെ മുന്നിലേക്ക് വരാം. ചിലപ്പോ നമ്മൾ നാമം ജപിക്കാൻ മാല എടുത്തുകൊണ്ട് ഇരിക്കുമ്പോഴായിരിക്കും ഒരു ബന്ധുവിന്റെ രൂപത്തിൽ വരുന്നത് അല്ലെ. ചിലപ്പോ നമുക്ക് ജപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മാറ്റി വെക്കും. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ജപിച്ചിട്ടേ കെടുക്കുള്ളൂ എന്ന് വിചാരിക്കണം. എന്തോ ആയിക്കോട്ടെ, ഇന്നൊരു 10 മിനിറ്റ് ഞാൻ ഉറക്കം ഇതിനു വേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഇതിനെ മറികടക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇന്ന് ഏതായാലും പോട്ടെ, നാളെ ചെയ്താൽ മതി എന്ന് വിചാരിച്ചാലോ? മാതാജി ശരിയാണ്. ജനിക്കാൻ മാല എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ആരെങ്കിലും വിളിക്കും. അതൊക്കെ ആരും വിളിക്കില്ല. അതാണ് മായ. അത് ചെയ്തത് ആ ബന്ധുവിനെ പറഞ്ഞയക്കുന്നത് ആരാണെന്നറിയോ? അത് മായ ജയിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? ഉറക്കം ഇന്ന് 10 മിനിറ്റ് കുറയ്ക്കണം. ഇന്നത്തെ ഉറക്കം 10 മിനിറ്റ് ലേറ്റ് ആക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അതായത് നമ്മള് ഭഗവാന്റെ അടുത്ത് ഒരു സങ്കല്പം എടുക്കുക. നമുക്കത് തെറ്റിക്കാതിരിക്കുക. എവിടെയാണെന്നറിയോ? നമ്മള് ചെറിയൊരു സങ്കല്പം എടുക്കുക, ഒരു പ്രതിജ്ഞ ചെയ്യുക ഭഗവാന്റെ അടുത്ത്. നമ്മളത് ചെയ്യൂല. നമുക്ക് നമ്മളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യൂല. നമ്മൾ ഭഗവാനോട് പറയാ, നാളെ രാവിലെ എല്ലാവരും കുളിച്ച് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ഒരു മാല, 4 മാലയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഞാൻ പറയാണ്, 4 മാല പറഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ പറയാ ഒരു മാല ഞാൻ എന്നും ജപിക്കുന്നു പറയാ. പക്ഷെ അപ്പൊ നമ്മളും ഭഗവാനും തമ്മിൽ ഒരു വാക്ക് വന്നിട്ട് അവിടെ, ഒരു മാല ഞാൻ എന്നും ജപിക്കാന്ന്. അങ്ങനെ ഒരു വാക്ക് കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് പാലിക്കും. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും നമ്മളത് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ ആ മാല നമ്മൾ ജപിക്കുക. എന്നിട്ട് കൂടുതൽ ചെയ്തോളൂ. പക്ഷെ ഒരെണ്ണം നമ്മൾ വാക്ക് പറയുന്നുള്ളൂ. ഒരെണ്ണം നിർബന്ധമായിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ 2, 3, 4 നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ അത് ഒന്ന് ഉറച്ചു കഴിഞ്ഞാല് കുറച്ച് കഴിയുമ്പോ പറയാ, ഇനി ഞാൻ 2 എണ്ണം ഡെയിലി ജപിക്കാന്ന് പറയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല്, വാക്ക് കൊടുത്താൽ നമ്മളത് പാലിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കും, ഇപ്പൊ അഥവാ ഒട്ടും സാധിച്ചില്ല എന്നൊക്കെ, ചിലപ്പോ നമുക്ക് വല്ല വയ്യായി വന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന് നമുക്ക് അതാണല്ലോ നമ്മുടെ പ്രോബ്ലം. അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യുക? അത് കടം വീട്ടുക. അത് കടമായിട്ട് മാറി. നമ്മളും ഭഗവാനും തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ട് അല്ലെ. നമ്മള് ഡെയിലി ഒരു മാല ജപിക്കുക. പക്ഷെ അത് നമുക്കന്ന് സാധിച്ചില്ല. അപ്പൊ നമ്മളത് കടായി. ഭഗവാനോട് ഒരു മാല കടം വന്നു. പിറ്റന്നാൾ നമ്മൾ എന്ത് ചെയ്യുക? അപ്പൊ 2 എണ്ണം ജപിക്കുക. അപ്പൊ ആ കടം വീട്ടി കൊടുത്തു. പറയാ, ഞാൻ കടം വീട്ടിട്ടോ. ഭഗവാനോട് ആ കണക്ക് പുസ്തകത്തിൽ വെക്കണ്ടല്ലോ, അവിടെ വീട്ടി കൊടുക്കുക. അപ്പൊ നമ്മൾ ആ കടം വീട്ടി. ഇനി അഥവാ 3 ദിവസം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ 3 ദിവസത്തെ കടം വീട്ടി കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് അങ്ങനെ ആവുമ്പോ നമ്മളത് ചെയ്യും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാ, ഒരു വാക്ക് കൊടുക്കുക ഭഗവാനായിട്ട്. അപ്പൊ നമ്മളത് സ്ഥിരമായിട്ട് ചെയ്തു പോകും. പറ്റുമോ? പറ്റിക്കണം നമുക്കില്ലത്. അത് ചെയ്യണം നമ്മൾ. അപ്പൊ എല്ലാവരും ഭഗവാനായിട്ടൊരു കരാർ ഉണ്ടാക്കുക. നമ്മള് ഞാൻ എല്ലാ ദിവസവും ഒരു മാല, ഏത് സമയം എന്നൊന്നും പറയണ്ട, ഇന്ന സമയം എന്നൊന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം ഉറങ്ങുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഒരു മാല എന്തായാലും 108 മുത്ത് ഭഗവാന്റെ നാമം ഞാൻ ജപിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് കൂടുതൽ ചെയ്യാം. നല്ലതാണ്. കൂടുതൽ ചെയ്താലും കുഴപ്പമില്ല. അഡ്വാൻസ് ചെയ്തു വെക്കണ്ടാരും. 5 മാല ജപിച്ചു മാതാജി ഞാനിന്ന്. മാതാജി ചെയ്തോളൂ. നല്ലതാ മാതാജി. മാതാജിക്ക് സമാധാനം വന്നു തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഞാനിന്ന് 15 രാവിലത്തെ ക്ലാസ്സിൽ കയറിയുള്ളൂ. അപ്പൊ എനിക്കൊരു വിഷമം വന്നു. അതുകൊണ്ട് ഞാൻ അതിന്റെ ഒരു കോമ്പൻസേഷൻ ആയിട്ട് 4 മാല രാവിലെയും ജപിച്ച്, 1 മാലയും സന്ധ്യക്കും ജപിച്ചു. കണ്ടോ? നാമം ജപിക്കപ്പോ നമ്മൾ അങ്ങനെ ഒരു ഭഗവാനായിട്ട് നമ്മൾ ചെറിയൊരു എന്താ പറയാ വാക്ക് വെക്കുക. അപ്പൊ നമ്മളത് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്നറിയാ, നമ്മളോട് ചോദിക്കാൻ ഒരു കാര്യം ചോദിക്കട്ടെ. രാവിലത്തെ നിർമാല്യ ദർശനം കണ്ടുകൊണ്ട് ജപിക്കാറുണ്ട്. അത് കുഴപ്പമില്ലല്ലോ? ഇല്ല, ചെയ്തോളൂ. അപ്പൊ ചെയ്തോളൂ. 4 മാല ജപിക്കാൻ പറ്റുമോ? അതെ പ്രഭു, ചെയ്തോളൂ പ്രഭു. എങ്ങനെയായാലും കുഴപ്പമില്ല, ചെയ്താൽ മതി നമ്മളത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോ വാക്ക് കൊടുത്തു വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? അത് ചെയ്യാൻ നമ്മൾ നോക്കും. പരമാവധി നമ്മൾ എല്ലാവരും അത് ശ്രമിക്കും. എല്ലാവരും, കാരണം വെച്ചാൽ ഭഗവാൻ നമ്മളോടൊന്നും ചോദിക്കില്ലല്ലോ.
അത് കാരണം കൊണ്ട് നമ്മൾ എന്താ നിർത്തുക, നാമജപാണ് നിർത്തുക. ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലുള്ളവർ ചോദിക്കും ഉണ്ടാക്കിയില്ലെങ്കിൽ. ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും നമ്മളോട് മറ്റുള്ളവർ ചോദിക്കും. ചോദിക്കാത്തൊരു കാര്യം നാമജപം മാത്രമാണ്, ആരും ചോദിക്കാനില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, സൗകര്യപൂർവ്വം മാറ്റി വെക്കുന്നത് അത് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, അതും നമ്മൾ ചോദിക്കാൻ ആളുണ്ടെന്ന് വിചാരിക്കുക, ഭഗവാൻ എന്തായാലും ചോദിക്കുന്നു വിചാരിക്കുക ഡെയിലി. അപ്പൊ നമ്മൾ ആ ഒന്നിന്റെ വാക്ക് കൊടുക്കുക. നമ്മൾക്കത് പറ്റും, നമ്മൾ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ്, നമ്മൾ പേടിച്ചിട്ടാണ് വാക്ക് കൊടുക്കാത്തത്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാം, ചിന്തിക്കാം. അപ്പൊ നമുക്ക് പറ്റും എല്ലാവർക്കും. അത് മുടക്കം വരില്ല നിങ്ങൾക്ക്. നമ്മൾ അത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുടക്കം വരില്ല നമുക്ക്, അങ്ങനെ വിചാരിച്ചാല്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കുളിച്ചിട്ട് ചാൻഡിങ് ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ? ഇല്ലല്ലോ. ഇല്ല മാതാജി, നമ്മുടെ ജപത്തിന്റെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതല്ല അതൊക്കെ. ഇല്ല കേട്ടോ, നാമജപത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞതല്ല. കുളിച്ചിട്ട് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇരുന്ന് ചെയ്യാം. നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ബാക്കിയൊക്കെ ആ നാമജപം ഞാൻ ഉച്ചക്കത്തെ ക്ലാസ്സിലാണ് 3 മണിയുടേത്. എനിക്കിന്ന് കേറാൻ പറ്റിയില്ല. മതി ട്ടോ. നമ്മള് ഫസ്റ്റത്തെ ലക്ഷ്യം നമ്മളെ നാമം ജപിക്കുക. നമ്മൾ റൂൾസിന്റെ, നിയമത്തിന്റെ പിന്നാലെ പോയാല് ആ നിയമം നോക്കി നമ്മൾ ഇരിക്കും അവിടെ. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യൂല നമ്മള്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യാ, നിയമം അവിടെ ഇരിക്കട്ടെ, നമ്മൾ ആദ്യം നാമജപം തുടങ്ങാം. അപ്പൊ നാമജപം തുടങ്ങുമ്പോ ആ നാമജപം നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താണ്, ആന്തരിക ശുചിത്വം അല്ലെ. നമ്മളെ ശുചിത്വം 2 തരത്തിൽ നമ്മൾ പഠിച്ചില്ലേ, ശൗചം 2 തരം, ഒന്ന് ആന്തരികവും ഒന്ന് ബാഹ്യവും അല്ല, പഠിച്ചില്ലേ നമ്മള്. ബാഹ്യ ശുചിത്വം, ആന്തരിക ശുചിത്വം നാമജപം കൊണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ ചെയ്തു വരുമ്പോ തന്നെത്താനെ നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ നിയമം നോക്കി പോയി കഴിഞ്ഞാല് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് ഫസ്റ്റ് തന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം നമ്മളത് തുടങ്ങി കഴിയുമ്പോ നമ്മൾ തന്നെ നിയമം ഉണ്ടാക്കി വെക്കും. ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഞാൻ ഇങ്ങനെ കുളിച്ചിട്ട് ചെയ്യുള്ളൂ, ഞാൻ വിളക്ക് വെച്ചിട്ടിരിക്കുള്ളൂ, ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ. അത് നമ്മൾ തന്നെ സ്വയം നമ്മൾ ചെയ്യും. കാരണം ഭഗവാന്റെ നാമത്തിന് കുറച്ച് ശക്തിയുണ്ട് ശരിക്കും, അത് നമ്മളെ സ്വാധീനിക്കും ശരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ നമ്മൾ ഒന്നും ചെയ്യേണ്ട, ആദ്യം നമ്മൾ തുടങ്ങാന്നുള്ളതാണ് നമ്മുടെ കാര്യം. അതാണ് വലിയ പ്രോബ്ലം, തുടങ്ങാന്നുള്ളത്. തുടങ്ങുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ പല രീതിയിലും നമ്മളെ മുന്നിൽ തടസ്സങ്ങൾ വരും. എന്നാലും നമ്മൾ അത് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പൊ മാതാജി എന്തുകൊണ്ടാ ചോദിച്ചാൽ ഞാൻ തുളസിമാലയാണ് ചാൻഡ് ചെയ്യുന്നത്. തുളസിമാലയമ്മ ചെയ്യാം മാതാജി. 16 റൗണ്ട് ജപിക്കുന്നുണ്ടോ? ഡെയിലി കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അതാണ്, അഥവാ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഡേ 32 റൗണ്ട് ഒക്കെ ചെയ്യാറുണ്ട്. മീൻസ് അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. മതി ചെയ്തോ. അപ്പൊ എല്ലാവരും നാമജപത്തിന് നമ്മൾ ഫോക്കസ് ചെയ്ത് പോകാം. അപ്പൊ തുളസിമാല ചെയ്യുമ്പോ കുളിച്ചിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടോ ചോദിക്കുക. അതാണ്, തുളസിമാല ചെയ്യുമ്പോ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം മാതാജി. അതാ എനിക്കൊരു ഡൗട്ട്. കാരണം നീമാലയാവുമ്പോ നമ്മൾ കുളിച്ചില്ലെങ്കിലും ചാൻഡ് ചെയ്യാം. പക്ഷേ സാധാരണ നമ്മൾ ദീക്ഷ എടുത്തിട്ടാണല്ലോ തുളസിമാലമേൽ ജപിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി പാലിച്ചിട്ടാണ് അതൊക്കെ ചെയ്യണത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 16-ാമത്തെ അധ്യായം 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. അപ്പൊ അതില് 13-ാമത്തെ അധ്യായത്തിലാണ് അല്ലെ നമ്മള് എന്തൊക്കെ പറഞ്ഞത്, 3 കാര്യങ്ങൾ. അധ്യായത്തിന്റെ പേര് എന്തൊക്കെയാണ്? ക്ഷേത്രജ്ഞൻ, പുരുഷൻ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അതിൽ ക്ഷേത്രജ്ഞനെ കുറിച്ച് നമ്മൾ 13-ൽ കണ്ടു. 14-ൽ നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കണ്ടു. 15-ലാണ് ആരെ കുറിച്ച് പറയുന്നത്? പുരുഷനെ കുറിച്ച് പറയുന്നത്. പുരുഷോത്തമ യോഗം. പുരുഷൻ എന്ന് പറഞ്ഞാല് നമ്മള് വിചാരിക്കുന്ന പുരുഷനല്ല, ഭഗവാനെയാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ് അല്ലെ. ശരീരമാണ് ആത്മാവാണ്. നമ്മൾ ആത്മാവാണ്. ആത്മാവ് സ്ത്രീയാണോ പുരുഷനാണോ? പുരുഷൻ. നമ്മൾ ആരാണ്? ആത്മാവാണ്. ഫൈനലാണ് നമുക്ക് അല്ലെ. ആത്മാവാണ്. നമുക്ക് മനസ്സിലായത്. ഭഗവാൻ പറഞ്ഞു നമ്മൾ ആത്മാവാണെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ആത്മാവ് സ്ത്രീയാണോ പുരുഷനാണോ? സ്ത്രീയല്ല പുരുഷനോ അല്ല. അപ്പൊ ഈ പുരുഷൻ എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ വേർതിരിക്കുന്നത്? ശരീരം കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് അല്ലെ. ഒരു പുരുഷനാണെന്നും സ്ത്രീയാണെന്നും പറയുന്നത് എങ്ങനെയാണ്? ആ ശരീരം കൊണ്ടാണ് നമ്മളതില് തിരിക്കുന്നത് അല്ലെ. ശരീരത്തിൽ മാത്രമാണ് ആരുള്ളത്? പുരുഷനുള്ളതും സ്ത്രീയുള്ളതും. ആത്മാവിൽ എന്തില്ല? പുരുഷനും സ്ത്രീയും ഇല്ല. അപ്പൊ നമ്മൾ പറയുന്ന പുരുഷനും സ്ത്രീയും ആണ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ പറയുന്ന പുരുഷനും സ്ത്രീ എന്ന് പറയുന്ന ശരീരത്തിലാണ് വ്യത്യാസമുള്ളത് അല്ലെ. അപ്പൊ യഥാർത്ഥ പുരുഷൻ ആരാണ്? ഭഗവാനാണ്. പുരുഷൻ എന്ന് പറഞ്ഞാല് ആസ്വാദകൻ എന്നാണ് അർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ പുരുഷൻ ആരാണ്? ഭഗവാനാണ്. നമ്മളെല്ലാം ആരാണ്? ഭഗവാന്റെ നിത്യദാസന്മാര്, സേവകരാണ് നമ്മളെല്ലാവരും. ഭഗവാനാണ് ആസ്വാദകൻ. ഭഗവാനാണ് ആസ്വാദകൻ, ഭഗവാനാണ് അപ്പൊ പുരുഷൻ. ബാക്കി എല്ലാവരും ആരാണ്? സേവകരാണ്. മനസ്സിലായോ? ഭൗതിക പ്രപഞ്ചത്തിലാണ് ആരുള്ളത്? പുരുഷനും സ്ത്രീയും ഉള്ളത്. അതെങ്ങനെയാണ് നമ്മൾ തിരിക്കുന്നത്? ശരീരത്തിലാണ് ആ വ്യത്യാസം നമുക്ക് കാണുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 15 പുരുഷോത്തമ യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശ്ചാകം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവീത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ നമ്മളൊരു വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. സാധാരണ നമ്മൾ കാണുന്ന വൃക്ഷങ്ങൾ എങ്ങനെയാണ്? വേരുകള് താഴോട്ടും ശാഖകൾ മുകളിലോട്ടും. നമ്മൾ കണ്ടിട്ടുള്ള വൃക്ഷങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലെ. പക്ഷെ ഈ വൃക്ഷം മനസ്സിൽ വിചാരിക്കുക, ഈ വൃക്ഷത്തിന്റെ വേരുകള് മുകളിലോട്ട്, ശാഖകള് താഴേക്ക്. അങ്ങനെ ഒരു വൃക്ഷാണ്. വേരുകൾ മുകളിലും ശാഖകൾ കീഴോട്ടുമായിട്ടുള്ള വൃക്ഷം. അക്ഷയമായിട്ടുള്ള വൃക്ഷമാണത്, നശിക്കാത്ത വൃക്ഷമാണ്. അതിന്റെ പേരാണ് അശ്വത്ഥം. അശ്വത്ഥത്തെ കുറിച്ചാണ്, ആ വൃക്ഷമാണ് ഇത് അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയാൽ വൃക്ഷത്തെയാണ് പറയുന്നത്. അരയാൽ വൃക്ഷമാണ് അശ്വത്ഥം എന്ന് പറഞ്ഞാല് അരയാലാണ്. അപ്പൊ ആ അരയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത, ആ വൃക്ഷത്തിന്റെ വേരുകൾ മുകളിലോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്, അക്ഷയമായിട്ടുള്ളതാണത്, ക്ഷയിക്കാത്തതാണ് ആ വൃക്ഷം. അതിന്റെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളും. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. വേദജ്ഞൻ എന്ന് പറയും. ഇലകളാണ് വേദമന്ത്രങ്ങള്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. അപ്പൊ ഈ വൃക്ഷം എന്ന് പറയുന്നത് അരയാൽ വൃക്ഷമാണ് ഇവിടെ പറയുന്നത്. അരയാൽ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദത്തെ കുറിച്ച് അറിയുന്നവൻ, വേദജ്ഞനാണ് ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ. ഇവിടെ ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്തിനെയാണ് പറയുന്നത് എന്ന് വെച്ചാല്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് ഇവിടെ എന്ത് പറയുന്നത്? ഈ അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. ഈ അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങൾ, ഭൗതിക ബന്ധങ്ങളെയാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഭൗതിക ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഫലോദിഷ്ട കർമ്മങ്ങൾ. നമുക്ക് ഭൗതിക ബന്ധങ്ങൾ വരുമ്പോ എന്തുണ്ടാവും? അവിടെ ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര്, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം സംഭവിക്കില്ല. ഒരു കാര്യം കഴിഞ്ഞാൽ അടുത്ത കാര്യം വരും, അത് കഴിഞ്ഞാൽ അടുത്തത് വരും. അതുപോലെ തന്നെ അപ്പൊ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മങ്ങൾ, ഒരു കർമ്മം ചെയ്താൽ അടുത്തത് അതിങ്ങനെ ശാഖകളിൽ നിന്ന് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല? അപ്പൊ അതിലുണ്ടാവില്ല. ഇതില് ആസക്തരായി കഴിഞ്ഞാൽ അവർക്ക് എന്തും ഉണ്ടാവില്ല? അതിന് മോചനം ഉണ്ടാവില്ല. അതാണ് ഏത് വൃക്ഷത്തിന്റെ പ്രത്യേകത? ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ, ഭൗതിക ബന്ധങ്ങളുടെ പ്രത്യേകത പറയുന്നത് അതാണ്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ് നമ്മള്. അപ്പൊ അതിനൊരിക്കലും എന്തുണ്ടാവുന്നില്ല? അവസാനം ഉണ്ടാകുന്നില്ല. അത് ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്നൊരിക്കലും ആസക്തരായവർക്ക് മോചനം കിട്ടുകയില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത, ഈ വൃക്ഷം നമ്മളിവിടെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്തില് ഈ വൃക്ഷം കാണാൻ പറ്റും. നമുക്ക് എവിടെ കാണാൻ സാധിക്കും ഈ വൃക്ഷം? ജലാശയത്തിന്റെ അടുത്ത് നമുക്ക് ഇങ്ങനെ വൃക്ഷം കാണാൻ സാധിക്കും അല്ലെ. കാരണം അതിന്റെ നിഴല് എങ്ങനെയാണ് കാണാ? ഈ രീതിയിലാണ് കാണാം. നമ്മൾ ഒരു ജലാശയത്തിന്റെ അടുത്തൊരു വൃക്ഷം നിന്ന് കഴിഞ്ഞാൽ ആ ജലാശയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ്? ഈ പറഞ്ഞ രീതിയിലാണ് കാണാം. വേരുകള് മുകളിലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ് നമ്മൾ ആ വൃക്ഷത്തെ കാണുന്നത്. ശരിക്കും പറയുന്നത് ഈ ആധ്യാത്മിക ലോകത്തിലെ വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനമാണ് എവിടെ കാണുന്നത്? ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. ആധ്യാത്മിക ലോകത്തിലുള്ള വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ് നമുക്ക് എവിടെ കാണുന്നത്? ഭൗതിക ലോകത്തിൽ കാണുന്നത്. അപ്പൊ ശരിയായ വൃക്ഷം എങ്ങനെയാണ്?
വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ്. അതിന്റെ പ്രതിഫലനമാണ് നമ്മൾ എവിടെ കാണുന്നത്? ഭൗതിക ലോകത്തിൽ കാണുന്ന വേരുകൾ താഴ്ത്തോട്ടും ശാഖകൾ മേൽപോട്ടുമായിട്ടും കാണുന്നത്. അപ്പോ ഇവിടെ പറയുന്നത് ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. ഭക്തിയോഗത്തെ കുറിച്ച് പറയുമ്പോ, അതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുമ്പോ ഒരു വ്യക്തി എന്ത് ചോദിക്കാം? വേദങ്ങളെ കുറിച്ച് എന്താ പറയാന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുകയാണെന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ വേദപഠനത്തിന്റെ ഉദ്ദേശം, എല്ലാ വേദപഠനങ്ങളും നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾക്ക് വേദജ്ഞനാകാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ആരാണോ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? വേദജ്ഞനാകാനായിട്ട് സാധിക്കും. വേദത്തെ മനസ്സിലാക്കാന്ന് വെച്ചാൽ ആരെ മനസ്സിലാക്കി? ഭഗവാനെ മനസ്സിലാക്കി എന്നാണ് അർത്ഥമാക്കുന്നത്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധസ്യ മൂലാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ശാഖകള് പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണ് പോഷിപ്പിക്കപ്പെട്ടത്. സാധാരണ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? വെള്ളം ഒഴിച്ചിട്ടില്ലേ? വെള്ളത്തിലൂടെയാണ് പോഷണം ലഭിക്കുന്നത്. സാധാരണ വൃക്ഷങ്ങൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. പിന്നെ ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് വേരുകൾ എവിടേക്കാണ് ഇറങ്ങുന്നത്? താഴേക്കാണ് ഈ വൃക്ഷത്തിന്റെ വേരുകൾ ഇറങ്ങുന്നത്. ഈ വൃക്ഷത്തിന്റെ വേരുകള് താഴേക്ക് ഇറങ്ങുന്നു. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണ് എന്തിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്? ഈ വൃക്ഷത്തെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ആദ്യം അവസാനം ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാന്ന് പറയാം. നാരൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതീർണ സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദ പദം തത് പരിമാർഗദവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന് യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? ഈ നമ്മുടെ ഭൂമിയിൽ കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും നമുക്ക് എവിടെ കാണില്ല? ഭൂമിയിൽ കാണില്ല. കാരണം നമ്മൾ പറഞ്ഞ ആ വൃക്ഷത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? മുകളിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലെ? അതായത് ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന്, ബ്രഹ്മലോകത്തിൽ നിന്നാണ് ഈ വൃക്ഷത്തിന്റെ ആരംഭം. അപ്പൊ ഇതിന്റെ ആരംഭം എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്ത് നിന്ന്. അപ്പൊ നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. പിന്നെ ശാഖകളാണ് എവിടെ വരുന്നത്? നമ്മുടെ ഭൂമിയിൽ വരുന്നത്. പിന്നെയും അത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ അപ്പൊ ആ വൃക്ഷത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അവസാനം എവിടെയായിരിക്കും? ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിലായിരിക്കും. അപ്പൊ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ അടിസ്ഥാനം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ വൃക്ഷം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. അതിന്റെ അവസാനം നമുക്ക് കാണാൻ സാധിക്കില്ല. മധ്യം മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. പക്ഷെ ഈ വൃക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? വേരുറച്ചുയർന്ന് ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധങ്ങൾ കൊണ്ട് ഛേദിച്ച് കളയണം. കാരണം ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? ഫലോദിഷ്ട കർമ്മങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു, ഭൗതികമായ ബന്ധങ്ങളെ. അപ്പൊ നമ്മൾ അതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ടാണ് നമ്മൾ ഛേദിച്ച് കളയേണ്ടത്. എന്നിട്ട് എവിടെ ചെന്നെത്തിയാലാണോ തിരിച്ചു വരവില്ലാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മള് ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. അപ്പൊ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണമെങ്കിൽ അത് നമ്മൾ പറഞ്ഞു എന്താണ്? ഭൗതികമായ ബന്ധങ്ങള്. അതാണ് ഈ വൃക്ഷത്തെ പറയുന്നത് അല്ലെ? അപ്പൊ നമ്മള്
ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാകണമെങ്കിൽ നമുക്ക് എന്തിനോട് ആസക്തി ഉണ്ടാവണം? ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. ഭഗവാനോട് അടുക്കും തോറും നമുക്ക് എന്ത് സംഭവിക്കും? ഭൗതികമായ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഭഗവാനോട് എന്തുണ്ടാവും? വിരക്തി ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ വൃക്ഷത്തെ നമുക്ക് ഛേദിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടാകണം. അപ്പോഴാണ് ഭഗവാനോട് ആസക്തി ഉണ്ടാകുക. അപ്പോഴാണ് നമുക്ക് ഇതിനോട് വിരക്തി ഉണ്ടാകുന്നത്. എന്നിട്ട് എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടാത്തത്? ആ ഉറവിടമായിട്ടുള്ള ആ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകച്ചായ വിഷ്ണുവിലും പിന്നെ ഭഗവാനിലും എത്തും. നമ്മളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അച്ഛന്റെ അച്ഛൻ, അങ്ങനെ അവരുടെ അച്ഛൻ, അങ്ങനെ പോയി നമുക്ക് എവിടെ എത്തും? നമ്മൾ ബ്രഹ്മാവിലെത്തും. ലാസ്റ്റ് ബ്രഹ്മാവിന്റെ പിന്നെ കഴിഞ്ഞിട്ട് ആരിലെത്തും? ഗർഭോദകച്ചായ വിഷ്ണുവിലെത്തും. ആ ഗർഭോദകച്ചായ വിഷ്ണുവിൽ നിന്ന് എവിടേക്ക് എത്തും? നമ്മള് ഭഗവാനിലേക്ക് എത്തും. അവിടെ നമ്മൾ അന്വേഷണം അവസാനിക്കും. കാരണം എല്ലാവരും ആരിൽ നിന്നാ വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പോ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഭഗവാനിൽ നിന്ന് തുടങ്ങി നമ്മളിൽ വന്ന് നിൽക്കുകയാണ് അല്ലെ? അവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം നമ്മൾ എന്ത് മനസ്സിലാക്കാൻ? ഈ വൃക്ഷത്തിന്റെ ആരംഭത്തെ കുറിച്ച്, ആ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയാൻ നമുക്ക് ആരുടെ സഹവാസം വേണം? ഒരു ഭഗവത് ജ്ഞാനമുള്ള ഒരു വ്യക്തി, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിന്റെ സഹായത്തോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയാനായിട്ട്. അതറിഞ്ഞ കഴിഞ്ഞെന്താണ്? ഈ മായികമായ നിഴലിനോട് ഒരിക്കലും പിന്നെ ആസക്തി ഉണ്ടാവില്ല. നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? നമ്മള് ജ്ഞാനം നേടും. നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ആ മായാവൃക്ഷത്തെ കുറിച്ചുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. എപ്പോഴാണ് അത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുമ്പോൾ. ഭഗവാനെ കുറിച്ച് അറിവ് നേടുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല? മായയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്നുള്ള ആ ബന്ധനം മാറ്റി നമുക്ക് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. നിർമാന മോഹം ജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമേ ദ്വന്ദ്വൈർ വിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. 3 കാര്യങ്ങളാണ് നമ്മളോട് ഒഴിയാൻ പറയുന്നത്. 3 ദോഷങ്ങളാണ് നമ്മള് ഒഴിയാൻ പറയുന്നത്. എന്തൊക്കെയാണ്? മിഥ്യാഭിമാനം, നമ്മളെ ഇല്ലാത്ത അഭിമാനം, നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ആരുടെയാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇതിന്റെ നിയന്താവാരാണ്? ഭഗവാനാണ്. എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. നമ്മുടേതെന്ന് അവകാശപ്പെടാൻ ഇവിടെ ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഇതെല്ലാം എന്റെയാണ്, ഞാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് എന്ത്? നമ്മുടെ മിഥ്യാഭിമാനം. പിന്നെ മായാമോഹം. മായാമോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം, ഞാനാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്നെന്ത് ചെയ്യണം? ബഹുമാനിക്കണം എന്നുള്ളൊരു ആഗ്രഹം. ദുസംസർഗം എന്ന് വെച്ചാൽ ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ 3 ദോഷങ്ങൾ ഒഴിഞ്ഞ്, ഈ 3 ദോഷങ്ങളാണ് ഇത് മാറ്റി ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായ ആഗ്രഹങ്ങളിലൊന്നും പെടാതെ ആ സനാതനമായ തത്വത്തെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവർക്ക് പരമമായിട്ടുള്ള ആ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുവരെ നമുക്ക് എന്താ ഭഗവാൻ പറഞ്ഞത്? ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയെ കുറിച്ചാണ് ഇതുവരെ നമുക്ക് പറഞ്ഞത്. എങ്ങനെയാണ് നമുക്ക് ഈ ക്ലേശങ്ങളിൽ നിന്ന് മാറാനായിട്ട് സാധിക്കുന്നത്? ഇനി പുരുഷോത്തമനെ കുറിച്ചാണ് ഇവിടെ അടുത്ത ശ്ലോകം തൊട്ട് പറയുന്നത്. എന്താ ഇവിടെ ഭഗവാനെ കുറിച്ച് പറയുന്നത്? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തഥാ മാ പരമം മമ.
പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ആവാസ സ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാല് ഒരിക്കലും പിന്നെ നമുക്ക് എന്ത് വരുന്നില്ല, ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നുമില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്ത് പ്രകാശം പരത്തുന്നത് എങ്ങനെയാണ്? പ്രകാശം ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിയിലൂടെയാണ് എന്ത് കിട്ടുന്നത്? പ്രകാശം. അതായത് പരവ്യോമത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. കാരണം ഭഗവാന്റെ തന്നെ ജ്യോതിസ്, ബ്രഹ്മജ്യോതിസ് എന്നറിയപ്പെടുന്ന അതിലൂടെയാണ് എന്ത് കിട്ടുന്നത്? ബ്രഹ്മജ്യോതിസാണ് ഭഗവാന്റെ ചുറ്റുമുള്ള ശരീരത്തിലെ പ്രകാശം. അതാണ് എല്ലാ ഭഗവാന്റെ ലോകങ്ങളിലെ പ്രകാശം വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ആരുടെ ആവശ്യമില്ല? സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ തന്നെ ജ്യോതിസിൽ നിന്നാണ് ഈ ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ കൃഷ്ണ ലോകത്തിലൊക്കെ വൈകുണ്ഠ ലോകങ്ങളിലെല്ലാം പ്രകാശം കിട്ടുന്നത്. മാമേ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തകളും. ഭക്തമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്? ഈ ലോകത്തിലെ ഭക്തരായിട്ടുള്ള സകല ജീവാത്മാക്കളെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തുകളും എങ്ങനെയാണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടൊക്കെ എന്താണ്? ബദ്ധമായിട്ടുള്ള ജീവിതമാണ് എല്ലാവരും നയിക്കുന്നത്. അതുകൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് എന്ത് ചെയ്യേണ്ടി വരാണ്? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കളുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഒരു ശ്ലോകമാണിത്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഭക്തമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടാണ് ആർക്ക് വരുന്നത്? എല്ലാ ജീവാത്മാക്കൾക്കും വരുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും മനുഷ്യരും മൃഗങ്ങളും എല്ലാതും ഏതൊക്കെയുണ്ടോ 84 ലക്ഷം ജീവാത്മാക്കളിലെല്ലാം എന്താണ് പറയുന്നത്? ഭഗവാന്റെ അംശമാണ് എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? ഭഗവാന്റേതായിട്ടുള്ള ഗുണങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ എല്ലാവരും എങ്ങനെയാണ്? ഗുണത്തില് ഭഗവാന് തുല്യരായിരിക്കും എല്ലാ ജീവാത്മാക്കളും. പക്ഷേ എപ്പോഴാണോ ഭഗവാനിൽ നിന്ന് മാറുന്നത്, ഭഗവാനിൽ നിന്ന് നീങ്ങുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെന്ത് സംഭവിക്കും? ആ ഗുണത്തില് അവർക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ഭഗവാന്റെ അംശമാണ്, പക്ഷെ ഭഗവാന്റെ അടുത്ത് നിന്ന് മാറിയപ്പോ നമ്മൾ എന്ത് മറന്നുപോയി? നമ്മൾ ആ ഭഗവാനെ കുറിച്ച്, ആ ശാശ്വതമായ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നുപോയി. എപ്രകാരമാണോ ഒരു തീ, ഈ തീ അഗ്നിയിൽ നിന്ന് ആ തീപ്പൊരി പോകുമ്പോ ആ തീപ്പൊരി വന്നിട്ട് എന്താ സംഭവിക്കണേ? ആ തീയിലിരിക്കുമ്പോ ആ തീപ്പൊരിക്ക് തീയുടെ ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ തീപ്പൊരി മുകളിലേക്ക് പോകുമ്പോ എന്താ സംഭവിക്കാറ്? പോയി തന്നെത്താൻ അണഞ്ഞു പോകും. അതേപോലെയാണ് ആര്? നമ്മുടെ ജീവാത്മാക്കള്. ഭഗവാന്റെ അടുത്ത് ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഭഗവാന്റെ ഗുണങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കത് കഴിയുമ്പോ നമ്മൾ എന്തുമാണ്? നമ്മളതെല്ലാം മറന്നു പോകുന്നു. ശരീരം യഥവാപ്നോതി യച്ഛാപ്യാത്ക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ ജീവാത്മാവ്, ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാണ്? നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല അല്ലെ? നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. കാറ്റിലൂടെ ഗന്ധം പോകുമ്പോ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും, പക്ഷെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, അതേപോലെ തന്നെയാണ് ജീവിത സങ്കല്പം എന്ന് പറയുമ്പോ എന്തൊക്കെ വരും അതില്? നമ്മുടെ ആത്മാവും വരാം, മനസ്സും വരാം. ഇതിന് എന്ത് ചെയ്യാണ്? ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അപ്പോ ആ ശരീരത്തിലേക്ക് പോകുമ്പോ ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. ആ ശരീരത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എന്താ ചെയ്യുന്നത്? അവിടെ
ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ ജീവാത്മാവ് ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ വീണ്ടും ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും. ആ ഇന്ദ്രിയങ്ങളിലൂടെ വീണ്ടും എന്താ ചെയ്യും? ആ ഇന്ദ്രിയാസ്വാദനം അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും അടുത്ത ശരീരത്തിലേക്ക് കടക്കണം. ഒരു ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു. അടുത്ത ശരീരത്തിൽ വന്നതിന് ശേഷം നമ്മള് പിന്നെ വീണ്ടും എന്ത് തുടങ്ങും? നമ്മള് ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ ആ സ്ഥൂല ശരീരം വേറൊരു സ്ഥൂല ശരീരത്തിനെ കൈക്കൊള്ളാണ് ചെയ്യുന്നത്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, രണ്ട് ശരീരം പറയാം. ഒന്ന് സ്ഥൂല ശരീരം, രണ്ടാമത്തെ സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാല് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ കാണുന്ന ശരീരമാണ് എന്ത്? സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയാത്തൊരു ശരീരം കൂടി ഉണ്ട്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അത് മൂന്നുമുള്ള അതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതും കൊണ്ടാണ് ആര് പോകുന്നത്? മരിക്കുമ്പോ ഈ ശരീരം ഇവിടെ നശിപ്പിക്കും. ബാക്കിയുള്ളത് ഈ സൂക്ഷ്മ ശരീരമാണ് പിന്നെ ഉള്ളത്. ആ ശരീരം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭൂഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരത്തിലും ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഒരു ശരീരം വിട്ടുപോകുന്നത്? പിന്നെ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതൊന്നും ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആർക്കേ അറിയുള്ളതൊക്കെ? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക്, ആ ജ്ഞാനം നേടിയവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്ത്യോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ആത്മസാക്ഷാത്കാരം ലഭിച്ച അതീന്ദ്രിയവാദികൾക്കാണ് ഇതൊക്കെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. മനോവികാസം പ്രാപിക്കാത്തവർക്കോ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി സയച്ചാഗ്നോ തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. അഗ്നിയുടെയും ചന്ദ്രന്റെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് പ്രപഞ്ചത്തിന്റെ അന്ധകാരം അത്രയും മാറ്റിയിട്ട് ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്നാണ്. അതുപോലെ തന്നെ ചന്ദ്രന്റെയും അഗ്നിയുടെയും ഒക്കെ തേജസ് ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സൂര്യന്റെ തേജസ്, ചന്ദ്രന്റെ തേജസ്, അഗ്നിയുടെ തേജസ്, ഇതെല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷതി സർവ സോമാ ഭൂത്വാരസാന്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാനോട് പറയുന്നത് ഞാൻ എന്ത് ചെയ്യാണ്? എല്ലാ ഗ്രഹങ്ങളിലും, ഓരോ ഗ്രഹങ്ങളിലും ഉൾപൂകിക്കൊണ്ട് ഞാൻ എന്റെ ശക്തി കൊണ്ട് അവയെ ഭ്രമണപഥത്തിൽ നിലനിർത്തും. അപ്പൊ ഓരോ ഗ്രഹങ്ങളും ആ ഭ്രമണപഥത്തില് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആരെ ശക്തി കൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. മാത്രമല്ല ചന്ദ്രനായി തീർന്നുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു.
അപ്പൊ സസ്യങ്ങൾക്ക് വളർച്ചയ്ക്ക് എന്ത് ആവശ്യമാണ്? സ്വാധീനം, നിലാവ് ആവശ്യമാണ്. ആ നിലാവ്, ആ പ്രകാശം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചന്ദ്രന്റെ ഈ സ്വാധീനം കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? ഈ സസ്യങ്ങൾക്ക് വളരാൻ സാധിക്കുന്നത്. പ്രകാശം കൊണ്ടാണ് ഇതിന് വളരാൻ സാധിക്കുന്നതും അത് സ്വാദിഷ്ടമാകുന്നതും. അപ്പൊ അതിന് ആരാണ് സഹായിക്കുന്നത്? അവിടെ ഭഗവാനാണ് ഇത് ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണെന്നുള്ള ഭഗവാൻ പറയുന്നു. ഇനി അത് കൂടാതെ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? അഹം വൈശാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമെന്യം ചതുർവിധം. സകല ജീവികളുടെയും ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായിട്ടുള്ള വായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത്, സകല ജീവികളുടെ ഉള്ളിലുള്ള ദഹനാഗ്നി ആരാണ്? ഞാനാണ്. ഈ ദഹനാഗ്നി ആയിരുന്നു കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നത് ഭഗവാനാണെന്ന് പറയാണ്. അതായത് വിഴുങ്ങേണ്ട ഭക്ഷണങ്ങള്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്, ഇങ്ങനെ 4 തരത്തിലുള്ള ഭക്ഷണങ്ങളെ ഭഗവാൻ ദഹിപ്പിക്കുന്നു. അപ്പോ നമ്മുടെ ഉള്ളില് ദഹനാഗ്നിയായിട്ട് മാറിയിരിക്കുന്നുണ്ട് ഭഗവാൻ ഇരിക്കുന്നത്. എന്റെ പേരാണ് വൈശ്വാനരൻ. വൈശ്വാനരൻ എന്നാണ് ഈ അഗ്നിയുടെ പേര്. ആ വൈശ്വാനര അഗ്നി അതും നമ്മുടെ ഉള്ളിലുള്ളത് ഭഗവാനാണ്. അപ്പൊ ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. എല്ലാ സർവചരാചരങ്ങളുടെ ഹൃദയത്തില് ഭഗവാനുണ്ട്. പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട്. സ്മരണശക്തി, ജ്ഞാനശക്തി, മറവി ശക്തി എല്ലാം ആരിൽ നിന്നാണ് ഉണ്ടാകുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ സ്മരണശക്തി, ജ്ഞാനശക്തി, പിന്നെ മറവി ശക്തി, ഇതൊക്കെ ആരിൽ നിന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. വേദാന്തം ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ്. വേദങ്ങൾ അറിയുന്നതും ആരാണ്? ഭഗവാനാണ്. കൂടെ എന്താ ഭഗവാൻ പറയുന്നത്? എല്ലാ വേദൈശ്ച സർവൈര് അഹമേവ വേദ്യോ വേദാന്ത കൃത് വേദ വിദേവ ചാഹം എന്നാ പറയുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആരാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം. അപ്പൊ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ട പ്രക്രിയകള്, ഇതൊക്കെയാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എപ്പോഴും എന്ത് തന്നെയാണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. ദാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റു പറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റാവുന്നവരും ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളെ തെറ്റു പറ്റാത്തവരുമാണ്. അപ്പൊ തെറ്റു പറ്റുന്നവരും തെറ്റു പറ്റാത്തവരായിട്ടുള്ള 2 തരത്തിലുള്ള പുരുഷന്മാര് പറയുന്നത്. തെറ്റു പറ്റുന്നവരെന്ന് പറയുന്നത് ആരാണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം എങ്ങനെയുള്ളവരാണ്? തെറ്റു പറ്റുന്നവരാണ്. തെറ്റു പറ്റാത്തവരെന്ന് പറയുന്നത് എവിടെയാണ്? ആധ്യാത്മിക ലോകത്തിലേക്ക്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കള് തെറ്റു പറ്റാറില്ല. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കില്ല? തെറ്റു പറ്റുന്നില്ല. കാരണം ഈ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എന്ന് പറയുമ്പോ എങ്ങനെയാണ്? നമ്മള് മുക്തിയിലേക്ക് കടക്കുമ്പോ, നമ്മള് ആ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ മറികടക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അതുവരെ നമ്മൾ എവിടെ തന്നെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റും. ആധ്യാത്മിക ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കില്ല? തെറ്റുപറ്റുന്നില്ല. ഉത്തമ പുരുഷസ്തന്യേ പരമാത്മേതി ദാഹൃതഃ യോ ലോകത്രയമാവിശ്യ വിവർത്തവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ ഈ പറഞ്ഞത് കൂടാതെ പിന്നെ ആരാ ഉള്ളത്? പരമപുരുഷനായ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ, അവ്യയനായ ഭഗവാൻ. ആ ഭഗവാൻ എന്താ ചെയ്യുന്നത്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഈ 3 ലോകങ്ങളെ പുലർത്തി കൊണ്ടുപോകുന്നത് ആരാണ്?
ഈ ഭഗവാനാണ്. മൂന്ന് ലോകങ്ങളെ പുലർത്തിക്കൊണ്ട് പോരുന്നത് ഈ ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യസ്മാക്ഷരമതീതോഹം അക്ഷരാതപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിഥാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരും എന്തെന്നാ പറയുന്നത്? പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. പുരുഷോത്തമനാണ് ഭഗവാൻ. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അക്ഷരങ്ങൾക്കും അതീതനാണ് ഭഗവാൻ, സർവശ്രേഷ്ഠനുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ലോകരും വേദങ്ങളും എന്തെന്ന് പറയുന്നു? പുരുഷോത്തമൻ എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അക്ഷരങ്ങൾക്കും അതീതനാണ് ഭഗവാൻ, സർവശ്രേഷ്ഠനാണ് ഭഗവാൻ. അതുകൊണ്ട് ലോകരും വേദങ്ങളും എല്ലാം ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് വിളിക്കുന്നത്. പുരുഷന്മാരില് ഏറ്റവും ഉത്തമനായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. യോമാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. കൂടെ ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് നിസ്സംശയം അറിയുന്നവർക്ക് എല്ലാം അറിയാൻ കഴിയുന്നവനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെ അറിയുന്നു? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക് എല്ലാം അറിയുന്നവരാണ്. അവര് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകുന്നു. അപ്പൊ ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുന്നത് ആരാണോ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് പൂർണ്ണമായിട്ട് മുഴുകിക്കൊണ്ടിരിക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതത് ഭൂത്വാ ബുദ്ധിമാൻ സ്യാത് കൃതാ കൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാനുണ്ട് മയാനഘ, പാപരഹിത എന്നാണ് അർജുനൻ വിളിക്കുന്നത്. പാപരഹിത, മയാനഘ, ഞാനിപ്പോ ഉപദേശിച്ച ഈ ജ്ഞാനം എങ്ങനെയാണ്? വേദഗ്രന്ഥങ്ങളിലുള്ള അതിരഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നീ എന്താവും? ബുദ്ധിശാലിയാവുന്നു മാത്രമല്ല പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അർജുനനോട് പറയാണ് മയാനഘ, പാപരഹിത എന്ന് വിളിക്കുന്നത്. ഞാനിപ്പോ നിനക്ക് ഉപദേശിച്ചു തന്ന ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, അതിരഹസ്യമായ ജ്ഞാനം വേദങ്ങളിലെ രഹസ്യമായൊരു ഭാഗമാണത്. ഇതറിയുന്നവർ ബുദ്ധിശാലികളായിരിക്കും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. അപ്പൊ ആർക്കാണോ ഭഗവാന്റെ ഈ തത്വശാസ്ത്രത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്, ഭഗവത് സേവന നിരതരാകാൻ സാധിക്കുന്നവർ, അവർക്ക് എന്ത് സാധിക്കും? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനത്തിന് നിരതരാകുന്നവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം എന്ന് പറയുന്നത്. ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ പ്രക്രിയ അതാണ് എന്ത്? ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടക്കുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പൊ അതുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? ഭൗതികമായ മാലിന്യങ്ങൾ പിന്നെ നമുക്ക് അവിടെ ഉണ്ടാവില്ല. ഭൗതികമായ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രക്രിയ ആയിട്ടുള്ള ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ എന്തുണ്ടാവില്ല? അവിടെ മാലിന്യങ്ങൾ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകുന്നു. അപ്പൊ അവിടെ മാലിന്യം നിലനിൽക്കില്ല. ഭഗവാന്റെ സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെ. ഭഗവത് സേവനവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്. ഭക്തിയുടെ സേവനം നടത്തുന്നത് ആരാണ്? അന്തരംഗ ശക്തിയാണ് ഭക്തിയുടെ സേവനം നടത്തുന്നത്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ഭക്തിയുടെ സേവനം തമ്മില് യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. ആധ്യാത്മികമാണ്, രണ്ടും വ്യത്യാസമില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാം എങ്ങനെയായിരിക്കും? ആധ്യാത്മികമായിരിക്കും. ബുദ്ധിമാനും വിശുദ്ധമാനും ആകാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. ഒരാൾക്ക് ബുദ്ധിമാനാകണം, വിശുദ്ധനായി തീരണമെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കണം. ബുദ്ധിമാനാവണം, വിശുദ്ധനാകണമെങ്കിൽ കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. അതുപോലെ തന്നെ
ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ഇവിടെ ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരെയാണ് പറയുന്നത്? കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ അതിലേക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളൊരു വ്യക്തിയെ ബുദ്ധിമാൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ വ്യക്തി കാഴ്ചയിൽ മാത്രം ബുദ്ധിമാനായ പോരാ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം ഒരു വ്യക്തിയെ നമുക്ക് ആരായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല? ബുദ്ധിമാനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള നമുക്ക് അറിവ് കിട്ടിയിട്ട് നമ്മൾ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയില്ല? നമ്മൾ ബുദ്ധിമാനാണെന്ന് പറയില്ല. നമുക്ക് സാമാന്യ ദൃഷ്ടി ഒരു വ്യക്തിയെ കണ്ടാൽ ബുദ്ധിമാനാണെന്ന് തോന്നാം. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ആ വ്യക്തി ആരല്ല? ബുദ്ധിമാനല്ല. നേരെ മറിച്ച് ഇപ്പൊ ഡ്രസ്സ് കീറിയൊരു ഡ്രസ്സായിരിക്കും, അഴുക്ക് പിടിച്ച ഡ്രസ്സായിരിക്കാം, അങ്ങനത്തെ ഒക്കെ ഒരു ഡ്രസ്സായിരിക്കും. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നെങ്കിൽ ആ വ്യക്തി ആരാണ്? ബുദ്ധിമാനാണ്. അപ്പൊ ബുദ്ധിമാനാണെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയ വ്യക്തിയാണ് ആര്? ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിയാണ് ബുദ്ധിമാൻ. കാരണം ആ വ്യക്തിക്ക് എന്തറിയാം? ഭഗവത് സേവനം ചെയ്താലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ സേവന പാദത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ആർക്കറിയാം? ഈ ബുദ്ധിമാനായ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ ജ്വലന കാണുന്നത് അല്ലെ, സുദാമ. അതായത് ഇവിടെ കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷെ ആളാരാണ്? സുദാമ ഭഗവാന്റെ കൂട്ടുകാരനാണ്. അതായത് ബുദ്ധിമാനാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ബാഹ്യമായ ഡ്രസ്സിലല്ല നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? ഒരു വ്യക്തി ബുദ്ധിമാനാണെന്ന് മനസ്സിലാക്കുന്നത്. കാരണം എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയുന്നു ആ വ്യക്തിയാണ് ആര്? ബുദ്ധിമാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വത്സകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे കൃഷ്ണ. നോക്കാം നമുക്ക്. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയാണ്. കൃഷ്ണനെ പറ്റി ഭഗവാനെ കുറിച്ച് അറിയാം അല്ലെ. ഇവിടെ ഹരേ കൃഷ്ണ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭൗതികമായ ബന്ധങ്ങളോട്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെടുന്നു. ഭൗതിക പ്രകൃതിയുടെ പോഷണം ലഭിക്കുന്നത്. 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? നിത്യാബോധം മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം, 3 കാര്യങ്ങൾ ഒഴിവാക്കാനാ പറഞ്ഞ അല്ലെ. മിഥ്യാഭിമാനം, നമ്മൾ എന്ത് പാടില്ല? മിഥ്യയായിട്ടുള്ള ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കുക. അതായത് നമ്മുടേതാണ് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടേതാണ്, നമ്മളാണ് ഇതില് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കാണുന്ന സംഭവങ്ങളെല്ലാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? നമ്മുടെ മിഥ്യയായിട്ടുള്ള നമ്മളെ അഭിമാനം. പിന്നെ മായാമോഹം, നമ്മളെല്ലാവരും ബഹുമാനിക്കണമെന്ന് ചിന്തിക്കുക. സംസർഗം, ഭക്തന്മാരെല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ 3 കാര്യങ്ങൾ നമുക്ക് എന്ത് വേണം? മാറണം. അതിൽ നിന്ന് മോചനം നേടിയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിവാക്കുന്ന ശ്ലോകം ഏതാണ്? 7-ാമത്തെ ശ്ലോകമാണ്. 7-ാമത്തെ ശ്ലോകം. ദഹനാഗ്നിയായിട്ടിരിക്കുന്നത് ഏതഗ്നിയാണ്? അഗ്നിയുടെ പേര്? ജീവാത്മാവിന്റെ ദഹനാഗ്നിയെ വർദ്ധിക്കുന്നത് അഗ്നി ഭഗവാനാണ്. ആ അഗ്നിയുടെ പേര് വൈശ്വാനരൻ. അഗ്നിയുടെ പേരാണ് വൈശ്വാനര അഗ്നി എന്ന് പറയും, ജഠരാഗ്നി എന്ന് പറയും. വൈശ്വാനരൻ അല്ലെങ്കിൽ ജഠരാഗ്നി എന്ന് പറയും. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്?
ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും കൊണ്ടാണ് ഭഗവാൻ പുരുഷോത്തമനെന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഭഗവാൻ, സർവശ്രേഷ്ഠനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ലോകരും വേദങ്ങളും പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു.